ഹലോ, ഞാനൊരു കണ്ടനു വേണ്ടി എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ കണ്ടനെന്ന് ഞാൻ പറഞ്ഞു. മുഴുവൻ അവണേനും ആള് ചാടിക്കേറി ഇങ്ങോട്ട് പറഞ്ഞു, കണ്ടൻസ് മിൽക്ക് തീർന്നല്ലേ, ഞാനിപ്പോൾ വാങ്ങിച്ചോണ്ട് കേട്ടോ. ഓണം കഴിഞ്ഞപ്പറ്റി അങ്ങ് പായസത്തിൻ്റെ പിടി വിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞപ്പോൾ, ആഹാ, നീ രാവിലെ എന്നെ വന്ന് എന്നോട് സ്റ്റാൻഡപ്പ് പറയാറായ, നിനക്ക് എവിടെ നിന്ന് ഈ ധൈര്യം കിട്ടേ? ഞാൻ പറഞ്ഞു സ്റ്റാൻഡപ്പ് കോമഡിക്ക് വേണ്ടി ഒരു കണ്ടൻറ്റ് ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വന്നതാ. അത് ശരി, അതിനാണോ, അതിനെന്താ പ്രയാസം? നീ എന്ന് രാവിലെ ഈ സ്റ്റാൻഡപ്പ് കോമഡി പറഞ്ഞിട്ടില്ലേടി എൻ്റെ നിന്ന് കാശ് അടിച്ചു പാറ്റണേ. കഴിഞ്ഞ ദിവസം നീ എന്താ പറഞ്ഞേ? പണ്ട് അടുക്കളയിൽ കമന്ന് കിടന്ന് അടുപ്പിലൂതി പാചകം ചെയ്ത് എന്നെയും പിള്ളേരെയൊക്കെ തീറ്റിപ്പോറ്റിയിരുന്നു. ഇപ്പം അടുക്കളയിൽ ഊതണത് കുക്കറല്ലേ എന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ. പിന്നെ നീ പറഞ്ഞു നീ ഇങ്ങനെ കമന്ന് കിടന്ന് പാചകം ചെയ്തു, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഞെളിഞ്ഞ് നിന്ന് പാചകം ചെയ്യണം. ഇതൊക്കെയടി ഒരു കണ്ടൻറ് എന്ന് പറഞ്ഞ് അങ്ങേരെ എന്നെ കളിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരാഴ്ച ധ്യാനത്തിന് പോയി നിൽക്കാം, നിങ്ങൾ എന്ത് ചെയ്യുന്നു എനിക്ക് കാണണം. അപ്പം അങ്ങേർക്കൊരു ആലോചന, നിങ്ങളെന്താ ആലോചിക്കണേ? അല്ല, സുഖി വേണോ സൊമാറ്റോ വേണോ എന്ന് ആലോചിച്ചതാ. അത് ശരി, ഞാനില്ലാത്തപ്പോൾ നിങ്ങൾക്ക് ഇവളുമാരുടെ ഒക്കെ പിന്നാലെ പോലാണല്ലേ ജോലി എന്ന് ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് കണ്ടൻറ് കിട്ടി, ഹോമി ഫുഡും ഹോട്ടൽ ഫുഡും. പക്ഷെ ഞാൻ അടുക്കളയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. പണ്ട് നമ്മുടെ വീടും ശൗചാലയവും തമ്മിൽ അകന്ന ബന്ധമായിരുന്നു. പുതിയ തലമുറ വന്നപ്പോൾ ഈ ശൗചാലയം നാം എവിടെ ചിന്തിക്കുന്നുവോ അവിടെയെന്ന് പറഞ്ഞ പോലെ വീടിൻ്റെ അകത്ത് ഒരെണ്ണം വന്നു. പിന്നെ ബെഡ്റൂമിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് അങ്ങനെ ശൗചാലയങ്ങളുടെ എണ്ണം അങ്ങോട്ട് കൂടിയിട്ടോ. ഈ അടുത്ത് ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ പുതിയ വീടാണ്, ടോയ്ലറ്റ് കുത്തിപ്പൊളിക്കണേ. ഞാൻ ചോദിച്ചത് എന്താണ് പുതിയതല്ലേ? അപ്പോൾ പറയാം, വാസ്തുപ്രകാരം ക്ലോസറ്റിൻ്റെ സ്ഥാനം ശരിയല്ല, വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് ശരിയല്ല, ദോഷം വരുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു വീടിനാണോ ആൾക്കാണോ ക്ലോസറ്റിനാണോ പോണ സാധനത്തിനാണോ? ഏ, അതവർക്കറിയില്ല, ദോഷം മാത്രം മനസ്സിൽ കിടന്നങ്ങോട് വളരാ. അപ്പം വീട്ടിലുണ്ടാകുന്ന ഈ നെഗറ്റീവ് സാധനങ്ങളുടെ ദോഷം ക്ലോസറ്റാ. വീട്ടിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയി, ദോഷം ക്ലോസറ്റിന്. വീട്ടിലുണ്ടായിരുന്ന പട്ടി അടുത്ത വീട്ടിലെ ആളെ പോയി കടിച്ചു, ദോഷം ക്ലോസറ്റിന്. അങ്ങനെ ക്ലോസറ്റ് അങ്ങോട്ട് കുത്തി പൊളിക്കാം. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു, പഴയ കാലത്തൊക്കെ ഈ ആൾക്കാർ വടക്കൂട്ട് തിരിഞ്ഞിരുന്നതിൻ്റെ ഫലമാണോ നമ്മളിപ്പോൾ ഈ അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ എന്ന് എനിക്കൊരു ഓർമ്മ. അതുപോലെ തന്നെ ഈ ക്ലോസറ്റ്, ഈ ടോയ്ലറ്റിൻ്റെ എണ്ണം കൂട്ടുന്നതനുസരിച്ച് അടുക്കളയുടെ എണ്ണം കൂട്ടിട്ടുണ്ടാവും. പണ്ട് ആകെ ഒരേ അടുക്കള ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒന്ന് പോയി രണ്ട് പോയി മൂന്നായി. ഒന്ന് ഇലക്ട്രോണിക്സ് ഐറ്റംസ് നിറച്ചൊരടുക്കള, അത് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് വയ്ക്കും, നാട്ടുകാരൊക്കെ കാണിക്കണ്ടേ, അതില്ലാണ്ടൊന്നും നമ്മുടെ ജീവിതം ഇല്ല. പിന്നെ ഒരെണ്ണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പും വർക്ക് ഏരിയയും. പിന്നെ ഒന്നെന്ന് വെച്ചാൽ പുകയില്ലാത്ത അടുപ്പും പുകയുള്ള അടുപ്പൊക്കെ വെച്ചിട്ട് അത് തിരിഞ്ഞു നോക്കില്ല, അതിൽ എലി വെറ്റു വരിക, അങ്ങനെ അങ്ങോട്ട് കിടക്കും. ഈ അടുത്ത് ഞാനൊരു ഔസ്വാമിന് പോയപ്പോൾ നാലാമത്തെ അടുക്കള കണ്ടു, അത് ബേക്കിംഗ് മാത്രം. ബേക്ക് ഹൗസ് നമ്മൾ കേട്ടിട്ടില്ലേ, അവിടെ ബേക്കിംഗ് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ ഒരു മത്സരമാണ്, അടുക്കള കൂടും തോറും ടോയ്ലറ്റിൻ്റെ എണ്ണം കൂടും, ടോയ്ലറ്റിൻ്റെ എണ്ണം കൂടും തോറും അടുക്കളയുടെ എണ്ണം കൂടും. അതിൻ്റെ ഇടയിൽ ഭക്ഷണം, ഹോട്ടൽ ഫുഡാണോ ഹോംബി ഫുഡാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ആരും പറയില്ല, രണ്ടും ഇഷ്ടമാണ്. പക്ഷെ ഹോംബി ഫുഡിൻ്റെ നടക്ക് ഒരു ഹോട്ടൽ ഫുഡ് വെച്ചാൽ അതിലേക്ക് എല്ലാവരുടെയും കൈ ചെല്ലുള്ളൂ. ഇനി ഹോട്ടൽ ഫുഡ് കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ആ പേടി നമുക്ക് രണ്ട് ദിവസമൊക്കെ നിൽക്കുള്ളൂ. എൻ്റെ മോൻ ലീവിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഷവർമ ഒന്ന് വാങ്ങിച്ച് കഴിക്കണ്ട കേട്ടോ, പ്രശ്നങ്ങളാണ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഷവർമ വാങ്ങിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് പേടിയല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് വാങ്ങിച്ചില്ല. ആഹാ, അതെവിടെ തന്നെയാണ് ഇവിടെ, നീ മാത്രം ചാവണ്ട, ഞാനും കൂടി നിന്നിവിടെ ചത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് വാങ്ങിക്കഴിച്ചു. അത്രയ്ക്കൊക്കെ നമ്മളെ പേടിയുള്ളൂ. അതുപോലെ തന്നെ ഈ കുഴിമന്തി, ഈ കുഴിമന്തി എന്ന് പറയുമ്പോൾ ഈ അതിലെ മന്തി എന്നുള്ള പേര് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ചെറുപ്പത്തിലെ ഞാൻ എൻ്റെ സഹോദരനായിട്ട് തല്ലുകൂടുമ്പേ അവൻ എന്നെ വിളിച്ചിരുന്ന പേരാണ് നീ ബോഡി മന്തി, നീ ബോഡി മന്തി എന്ന്. അപ്പോൾ അന്ന് എനിക്ക് വിഷമായിരുന്നത് ഇന്ന് എനിക്ക് സന്തോഷമാണ്. ഈ മന്തി ചേർന്ന എന്തെല്ലാം വിഭവങ്ങളാണ്, ചിക്കൻ കുഴിമന്തി, കുറേശ്ശി കുഴിമന്തി, അൽഫാം കുഴിമന്തി, ടർക്കീഷ് കുഴിമന്തി, മലപ്പുറം കുഴിമന്തി വരെ ഉണ്ട്. അതുമാത്രമല്ല, ഈ കുഴിമന്തി വലിയ വലിയ മേശകളൊക്കെയാണ് ഈ മന്തി വിഭവങ്ങൾ അലങ്കരിക്കണേന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫണ്ണി കുഴിമന്തിയും കൂടി ഉണ്ടെന്നാ പറയണേ, ഇറ്റ്സ് സോ ഫണ്ണി വാട്ട് യാ. അതോ അതുപോലെ തന്നെ, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറി, ഒരു ചിക്കനെ അങ്ങോട്ട് എടുത്തിട്ട് വെട്ടി നുറുക്കി അരച്ച് കലക്കി വരഞ്ഞ് എന്തെല്ലാം വിഭവങ്ങളാണ്. അതുപോലെ തന്നെ
കരിയും പുകയും ഏറ്റ എൻ്റെ ബീൻസ് അൽഫാം, കരിയും പുകയും തീയുമായി വരുന്ന സിസ്ലേഷ് ചിക്കൻ കഴിക്കുന്ന പുതുതലമുറയ്ക്ക് അത് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് അമ്മമാരെ, പുകമണുള്ള കറി കളയരുത്. പുകമണം നല്ലതാണ്, കറികളിലെ പുക നല്ലതല്ല. നോട്ട് ദ പോയിന്റ്.